ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു കസിൻസ്. ഇന്ന് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഈസിയായി എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ആകെ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്. ഞാനിത് ഷവർമ്മയ്ക്ക് വേണ്ടി തയ്യാറാക്കുന്നതാണ്. ഷവർമ്മൻ്റെ വീഡിയോ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. ഇനി ഇതൊന്ന് ഇതുപോലെ നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അധികം തിക്കായി കട്ട് ചെയ്യരുത്, ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊട്ടാറ്റോ പച്ചവെള്ളത്തിൽ 3 തവണ കഴുകിയെടുക്കണം. നല്ലവണ്ണം കഴുകിയെടുക്കാം. വെള്ളം മാറ്റി 3 തവണ കഴുകിയെടുക്കാം. ഞാനിവിടെ കഴുകിയെടുത്ത് വെള്ളമൊക്കെ നന്നായി വാർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ടത് നല്ല തണുത്ത വെള്ളമാണ്. നല്ല തണുത്ത വെള്ളം ഒഴിച്ച് ഇതൊരു 30 മിനിറ്റ്സ് ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. അങ്ങനെ 30 മിനിറ്റ്സിന് ശേഷം ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. ഇനി ഇതൊരു തുണി വിരിച്ച് ഇതിലേക്ക് ഇതൊന്ന് ഉണക്കാൻ വെക്കാം. നല്ലവണ്ണം ഡ്രൈ ആകുന്നത് വരെ ഇതൊന്ന് തുണിയിൽ നിവർത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ഓയിൽ നന്നായി ചൂടായി വന്നാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. ഇതുപോലെയാണ് ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ആയി വരേണ്ടത്. ഇനി നമുക്ക് നെക്സ്റ്റ് ബാച്ചും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.